ഞാനൊരു കാര്യം പറയട്ടെ. ഒന്നല്ല പത്ത് കാര്യം പറഞ്ഞു. മിസ്റ്റർ രാജേഷിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? രാജേഷോ? ഏത് രാജേഷ്? ഇത്ര വേഗം മറന്നുപോയോ? നമ്മുടെ പ്രിയയുടെ കോളേജ് മെറ്റ്. ഓ, അയാളോ? ആ, എന്താണ് അഭിപ്രായം? മര്യാദക്കാരൻ, മിടുക്കൻ, സുന്ദരൻ. നമ്മുടെ പ്രിയെ രാജേഷിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ എന്താ? അത് നമ്മൾ തീരുമാനിച്ചപ്പോഴല്ലോ. അവർക്ക് തമ്മിൽ ഇഷ്ടമാവണ്ടേ? പ്രിയക്ക് ഇഷ്ടമാണ്. നീ അവളോട് ചോദിച്ചോ, അവളുടെ മുഖഭാവം കണ്ടാൽ അറിയാം. അത് ശരി. പക്ഷെ രാജേഷിനോ? രാജേഷിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനേ. അതെങ്ങനെ? അതൊന്നും അറിയണ്ട, അതൊക്കെ ഞാനേ. എന്റെ പപ്പി, ശുദ്ധ മണ്ടത്തരം പറയാതെ. നിനക്കറിയാമല്ലോ എന്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി എത്ര പെണ്ണുങ്ങളെ കണ്ടു. ഞാനൊന്നും സമ്മതിച്ചില്ല. എന്റെ മനസ്സ് നിറയെ നീയായിരുന്നു. എന്ന് പറഞ്ഞ പോലെ രാജേഷിന്റെ മനസ്സിലും ആരെങ്കിലും ഉണ്ടോ നമുക്കെങ്ങനെ അറിയും? അതൊക്കെ ഞാനേറ്റു, നോക്കിക്കൊള്ളാം. വെൽ എനിവേ, വിഷ് യു ഓൾ ദ ബെസ്റ്റ്. നീ ഒരു കാര്യം ചെയ്യും, ആ ഹീറ്റർ ഒന്ന് ഓൺ ചെയ്ത്, ഭയങ്കര തണുപ്പ്. ഹായ് മധു, എന്താ വിശേഷം? കുറേ ദിവസങ്ങളായി പ്രിയെ ഒറ്റയ്ക്ക് കണ്ട് കുറച്ച് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ധാരാളം സംസാരിക്കാമല്ലോ. നമുക്കങ്ങോട്ട് മാറിയിരിക്കാം. എന്താണ് മിസ്റ്റർ മധുവിന് പറയാനുള്ളത്? പിന്നെ വളച്ചു കെട്ടലോ ദ്വയാർത്ഥത്തിലോ അല്ലാതെ ഉള്ള കാര്യം ഞാൻ നേരെ തുറന്നു പറയാം. എനിക്കും അതാണ് ഇഷ്ടം. ഞാൻ പ്രിയെ പ്രേമിക്കുന്നു. മിസ്റ്റർ മധു, ഞാനും സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. പിന്നെ എനിക്കും അതാണ് ഇഷ്ടം. ഞാൻ മിസ്റ്റർ മധുവിനെ പ്രേമിക്കുന്നില്ല. ബൈ ബൈ. രാജേഷ്, നീ രാവിലെ മുതൽ ഇവിടെ ഇരിക്കാനുള്ളോ? ആരെ കത്തിരിക്കുക? നീ ഒന്ന് ചുമ്മാതിരി, എന്നെ ഉപദ്രവിക്കാതെ. നിന്റെ പ്രേമം എവിടെ വരെത്തി? നീ ഒരു ഉപകാരം ചെയ്യോ, നമ്മുടെ ട്രാജഡി വരുന്നുണ്ട്. ഇവിടെ വന്നാൽ വെറുതെ ബോറടിക്കും, എങ്ങോട്ടെങ്കിലും കൂട്ടിക്കൊണ്ടുപോകും. അത് ഞാനേറ്റു. താങ്ക് യു. താങ്ക്സ്.